മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ. നമസ്കാരം. വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന് CPIയിൽ നിന്ന് പുറത്താക്കിയ വെട്ടം ലോക്കൽ കമ്മിറ്റി അംഗം CP സുലൈമാനെതിരെയുള്ള സസ്പെൻഷൻ നടപടി പിൻവലിച്ചതായി വെട്ടം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കിഷോർ വെട്ടം ടെലിവിഷനോട് പറഞ്ഞു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്ന CPIയുടെ വെട്ടം ലോക്കൽ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ പറവണ്ണ ബ്രാഞ്ച് സെക്രട്ടറിയുമായ CP സുലൈമാനെ പാർട്ടി അച്ചടക്ക നടപടി പിൻവലിച്ചുകൊണ്ട് തിരിച്ചെടുത്തായിട്ട് അറിയിക്കുന്നു. അതുപോലെ തന്നെ LDFൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തെ സഹകരിപ്പിക്കാനും മുന്നോട്ട് പോകാനും വേണ്ടി തീരുമാനമെടുത്തതായിട്ട് അറിയിക്കുന്നു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.